Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഒരു പുതിയ വിഭവമായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ എല്ലാവരും സേഫ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഗ്രീൻ പീസ് കറിയാണ്. ഞങ്ങളുടെ തലശ്ശേരി ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പട്ടാണിക്കറി. പട്ടാണിക്കറിയല്ല എന്നാണ് അതിനെ പറയുന്നത്. ഈ കറി നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും പൂരിയുടെ കൂടെയും ഒക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ. ചോറിൻ്റെ കൂടെ ഞാൻ ഈ കറി അത്ര പ്രിഫർ ചെയ്യുന്നില്ല. അപ്പൊ നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പൊ നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പട്ടാണി കടല എന്നാ പറയാ. പിന്നെ എടുത്തിരിക്കുന്നത് ഒരു ഉരുളക്കിഴങ്ങ്. ഇത് ഇതേമാതിരി ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റും അതേമാതിരി ഈ ഒരു സൈസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റ് മീഡിയം സൈസിൽ ഒരു ക്യാരറ്റാണ്, അധികം വലിയ ക്യാരറ്റല്ല, ചെറിയൊരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു രണ്ട് പച്ചക്കറിയും, അതായത് ക്യാരറ്റും ഉരുളക്കിഴങ്ങും നമ്മൾ കട്ട് ചെയ്യുമ്പോൾ വളരെ ചെറുതായി പോകാൻ പാടില്ല. കാരണം നമ്മൾ ഈ പട്ടാണിയുടെ കൂടെ തന്നെ ഇട്ടിട്ട് അത് വേവിക്കാൻ പോവാണ്. അപ്പോൾ അത് നല്ല ചെറുതായി കഴിഞ്ഞാൽ മുഴുവനായിട്ട് അടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത്ര ഒരു വലുപ്പത്തിൽ നിങ്ങൾ അത് കട്ട് ചെയ്ത് എടുത്താൽ മതി. പിന്നെ വേണ്ടത് ഒരു ചെറിയ ഉള്ളി, ചെറുത് മതി, അധികം വലിപ്പം വേണ്ട, ജസ്റ്റ് അത് ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഉള്ളി ഇടുന്നത്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് എരിവിന്. എരിവിന് നമ്മൾ ഇതിനകത്തേക്ക് വേറെ ഒരു സാധനവും ചേർക്കുന്നില്ല, പച്ചമുളക് മാത്രമാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് കറിയിൽ ഇടാൻ വേണ്ട മല്ലിയില. പിന്നെ ഞാൻ അരവിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു അരമുറി തേങ്ങയാണ്. പിന്നെ ഞാൻ പൊടികൾ എടുക്കാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഒരു സ്പൂണാണ് കേട്ടോ. നിങ്ങൾക്ക് നോക്കിയാൽ കാണും നമ്മുടെ വീട്ടിലെല്ലാം ഉണ്ടാവും. അപ്പം ഈ ഒരു സ്പൂണിൻ്റെ അളവിൽ രണ്ട് സ്പൂണ് നിറച്ച് ഞാനിവിടെ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. പിന്നെ അതേ സ്പൂണിൻ്റെ അളവിൽ ഒരു കാൽ ഭാഗം മാത്രം മഞ്ഞൾ പൊടി. ഇത്രയും പൊടികൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഈ ഒരു കറീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കറിയിൽ എണ്ണ ഉപയോഗിക്കുന്നില്ല, അതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള പ്രത്യേകത. അപ്പം നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പം ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ പട്ടാണി ഇടുകയാണ്. പട്ടാണി ഞാൻ ഒരു 5 മണിക്കൂർ പൊതിർത്തതിന് ശേഷമാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ഉള്ളി, പച്ചമുളക് ഇതൊക്കെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പിടുകയാണ്. ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. 2 വിസില് തീ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ടും പിന്നെ 2 വിസില് ഫുൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ പൊതുവേ ഇത് കുക്ക് ചെയ്തെടുക്കാറ്. അപ്പം നമുക്ക് ഇത് കുക്ക് ചെയ്യാൻ വെക്കാം. നമ്മളിപ്പോൾ ഗ്രീൻ പീസ് അവിടെ കുക്കാവാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ അരവിനുള്ള സാധനങ്ങൾ മിക്സിയിലിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളും തേങ്ങയും ഇതിലേക്ക് ഇടുന്നുണ്ട്, മിക്സിയിലേക്ക് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് ഒരു 4-5 കാഷ്യൂ നട്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ കറി നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിന്ന് കാഷ്യൂ നട്ട് ഇടുന്നില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ടിട്ട് കറിയാക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ലതുപോലെ അരച്ചിട്ട് എടുക്കണം ഇത്. അപ്പം ഞാനിവിടെ ആ തേങ്ങയും പൊടികളും നല്ലതുപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഗ്രീൻ പീസ് കുക്കായതിനു ശേഷം അതിലേക്ക് ഈ അരവ് ഒഴിക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ 4 വിസിലിന് ശേഷം അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇതാ നമ്മുടെ ഗ്രീൻ പീസൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരവ് ചേർക്കാം. ഞാൻ മുന്നേ കറി ഉണ്ടാക്കുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ പൊതുവേ ഇത് ഇങ്ങനെ കടലയും ഗ്രീൻ പീസൊക്കെ വേവിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തിലെ വെള്ളം ഞാൻ കുറച്ചെടുത്തിട്ട് മാറ്റി വെക്കും, ചൂടോടെ തന്നെ മാറ്റി വെക്കും. എന്നിട്ട് അരവ് അത് കലക്കി നമ്മൾ അതിലേക്ക് ഒഴിക്കുമ്പം സെയിം വെള്ളം ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ എക്സ്ട്രാ വെള്ളം ഉപയോഗിക്കേണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരവ് അതിലേക്ക് പാരാം. ഞാൻ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം തന്നെയാണ് ഞാനതിലേക്ക് കഴുകി ഒഴിക്കുന്നത്. വെള്ളം അധികമൊന്നും ആയിപ്പോയില്ല, കറക്റ്റ് തന്നെയാണ് ഉള്ളത്. ഈ ഒരു കറി ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതാ കാണുന്നുണ്ടല്ലോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കാം. അപ്പം ഞാൻ കറി ഇവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളക്കും വരെ വെയിറ്റ് ചെയ്യാം. നല്ലതുപോലെ തിള വന്നോട്ടെ. അപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി അതിനകത്ത് ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്.
എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു ഹെൽത്തി ആയ കറിയാണ്. നമ്മൾ ഇതിനകത്ത് എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൂടാതെ വെജിറ്റബിൾസും ഗ്രീൻ പീസും ഒക്കെ ആയി നല്ലൊരു കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പമാണ് ഈ കറി ഉണ്ടാക്കാൻ. അടുത്തൊരു റെസിപ്പിയുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.